ഞാനിനെ കാശ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നാണ് ഇലക്ട്രിക് ഷോപ്പ് ഇട്ട് കൊടുത്തത്. ഇപ്പൊ എന്റെ പേരും പറഞ്ഞ് നാടെ മുഴുവൻ നടന്ന് തെണ്ടുക. എന്താ മിണ്ടാതെ നിൽക്കുന്ന പടി പോലെ? എന്തായാലും ഞാനിന്ന് അവനോട് കാര്യമായിട്ട് സംസാരിക്കാം. എന്റെ മനിക അമ്മാവ വയറുറഞ്ഞോ? നിനക്ക് വേണ്ടി ചിൽഡ്രൻ അല്ല ഞാൻ അവന്റെ വായെന്ന് കേട്ടോണ്ടിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ഞാൻ ജന്മം കൊണ്ട് നിങ്ങളൊക്കെ അമ്മാവനാ. അമ്മാവ അമ്മാവൻ അറിയില്ലേ നമ്മുടെ കുടുംബത്തിലെ ഏതോ കാരണവന്മാരെ തെറ്റി പേരിട്ടതാ. വിനയചന്ദ്ര കുറുപ്പെന്ന് ഇല്ലാത്ത ഏക ഗുണം വിനയാ. ചെല്ലിയല്ലേ ഉള്ളത് കയ്യോടെ മേടിച്ചു. ഒന്നുമില്ല അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുക. 9:00 to 9:05 ഇന്ന് രാത്രി ഞാൻ കണ്ടിരിക്കും. ചേട്ടൻ വന്നേ അറിഞ്ഞില്ലായിരുന്നു. അല്ല ഞാനിവിടെ ഇല്ലായിരുന്നു, കോട്ടയം വരെ പോയിരിക്കായിരുന്നു. അവിടെ ചെന്നപ്പോ നമ്മുടെ പഴയ പണിക്കര അച്ഛനെ കണ്ടു. അവർക്ക് ഭയങ്കര പരാതി, ചേട്ടനിപ്പൊ അവിടെ നിന്ന് വിളിക്കുന്നേ ഇല്ലെന്ന്. അല്ല ഞാൻ സ്റ്റോക്ക് എടുക്കാൻ ചെന്നപ്പോ ഒരു 5,000 rupees ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അവരുണ്ടായിരുന്നാലും ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നില്ല. ചെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്ന പോലെ വളങ്ങളോടാ നാണം കെട്ടാ. ഫോൺ ഞാനോട് ചോദിക്കാം. അഭിനന്ദനങ്ങൾ, ആത്മാഭിമാനം സൂക്ഷിച്ചെന്നെ. ഭാര്യ വീട്ടിൽ പോയിട്ട് 7 ദിവസമായിട്ടും ഒരു ഫോൺ പോലും ചെയ്ത് വ്യക്തിത്വം കളഞ്ഞില്ലല്ലോ. 24 hours വീട്ടിൽ ചുമ്മാതിരുന്നിട്ടും ഒരു ഫോൺ മുമ്പിൽ ഇരുന്നിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്ന ഭർത്താവിനെ ഒന്ന് ഫോണിൽ വിളിച്ച് അഭിമാനം കളഞ്ഞില്ലല്ലോ. സബാഷ്. ഓ, കണക്കുപുസ്തകം തുറന്നോ? ഓടാവണം. ഇനി എനിക്ക് അങ്ങോട്ട് വരാമോ? ഓ, മാലയും പൊക്കെയൊക്കെ പ്രതീക്ഷിക്കുന്നെങ്കിൽ നേരത്തെ പറയണം. നാളെ ഇവിടെ പൂക്കട ഒഴിവാന്നാ പറയുന്നത്. ആ കൊന്ന പോലെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണം. അമ്മാവൻ എനിക്ക് വേണ്ടി ചേട്ടന്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുള്ള 1000 തെളികൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവനോട് പിടിപ്പിച്ച് അമ്മാവന്റെ അനുഗ്രഹം അനുഗ്രഹം എപ്പോഴും അത് മതി. അമ്മാവ ചോറ് വേണ്ടേക്കാൻ അമ്മ പറഞ്ഞു. എന്റെ കുഞ്ഞു രാമിച്ച് ചതിക്കല്ലേ. ദൈവനെ കൂടി ഒന്ന് വീശിക്കോട്ടെ. 1 hour കഴിഞ്ഞ ചോറ് കാലാവളും നമ്മുടെ ഒന്ന് പറ രാജമ്മേ. ഞാൻ കഞ്ഞി അതെനിക്കറിയാം. അതിവിടെ എല്ലാവർക്കും അറിയാം. എന്റെ ചേട്ടൻ മതയാനി നീ എങ്ങനെ തളത്തടാ? അമ്മാവോ, ശ്രീരാമചന്ദ്രനാണെങ്കിലും ആവശ്യമില്ലാതെ ലക്ഷ്മണന്റെ മനസ്സ് വേദനിപ്പിച്ച സീതാദേവി ഇങ്ങ് പറന്നെത്തും. ചേട്ടത്തേമ്മ ഉടനെ ഇങ്ങെത്തും. ചേട്ടാ, ഈ പെട്ടി ആ എന്റെ ഉച്ചയിലോട്ട് വെച്ചോ. കൊണ്ടുപോയിക്കടാകത്ത്. ഓ, ഈ ചെടികളൊക്കെ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? എല്ലാ ദിവസവും നനയ്ക്കുന്നുണ്ട്. എന്ന് നനച്ച എങ്ങനെ അങ്ങ് വാടുവോ? ഇപ്പൊ എല്ലാം കൃത്രിമല്ലേടാ. ഇപ്പൊ നമുക്ക് ആത്മാർത്ഥമായിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ടോ? എന്താ കാരണം? ആഹാരത്തിൽ രാസവളം. എന്തിനാ ഇങ്ങനെ കിടന്നു ഉരുളുന്നത്? ഇപ്പൊ വെള്ളത്തിൽ മുഴുക്ക ക്ലോറിനാ. എന്തിനുമുണ്ടൊരു ന്യായീകരണം? അപ്പൊ വെള്ളത്തിൽ മുഴുക്കാൻ ക്ലോറിനാ. ഓ, വീണ്ടും വീട്ടുമുറ്റത്തായോ വസ്ത്രാലങ്കാരം? രാജമ്മേ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നനഞ്ഞ വസ്ത്രങ്ങൾ വീട്ടുമുറ്റത്തരാൻ പാടില്ല എന്ന്. ഉണ്ടല്ലോ പറഞ്ഞ ഇഷ്ടം പോലെ സ്ഥലം. അര ടെറവിന്റെ വണ്ടേക്കൊണ്ടിട് ഇത് കാറ് മുമ്പോട്ട് പോവുകയല്ല. അത് നല്ല വെയിലുണ്ടായിരുന്നോണ്ട് അതിനൊപ്പം കൊണ്ടോ ന്യായീകരണം. നീ ഇങ്ങോട്ട് വാ. അമ്മേ, ഈ വീട്ടിലെ ഓരോ ചെടിച്ചട്ടി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ളതാ. അത് നോക്കി നടത്താൻ ആളില്ലാന്ന് വെച്ചാൽ അതിനൊക്കെ സമാധാനം ഉണ്ടാക്കാം. നീ അകത്തോട്ട് ചെല്ലേ. ആ, നീ പോന്നു. ഇന്നലെ ക്ലാസ് ഇല്ലേ? 2 weeks അവധിയുണ്ട്. അപ്പൊ എപ്പോ പോവും? മറ്റന്നാ പോവും. അവൾ വന്ന് കേറിയതേ ഉള്ളൂ. എപ്പോഴാ പോകുന്നെന്നാണോ ഉടനെ ചോദിക്കുന്നത്? എന്തിനാമേ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും? ആ നേരം ഹോസ്റ്റലിൽ നിന്നും പഠിക്കാൻ പാടില്ലേ? ആ, അവള് പഠിച്ചോളും. നീ പോയി കുളിച്ച് ഡ്രസ് മാറ്. അതന്നെ, ഇവര് തലയ്ക്ക് വട്ട അല്ലെങ്കിൽ സൂട്ടിട്ട് നടക്കൂ. ചേട്ടൻ സൂട്ടിട്ട് എന്താ കുഴപ്പം? ഇങ്ങനെയാണോ സൂട്ടിട്ട് നടക്കുന്നത്? കവ കവ എന്ന്. അതിനൊക്കെ ചില രീതികളുണ്ട്. നല്ല ഹൈറ്റ് വേണം. ഇപ്പൊ ഞാനിട്ടാൽ ആന കോണോട് തോലുണ്ടാവും. അയ്യടാ, എന്നാലും ആനയാണല്ലോ. എന്താമ്മേ, സുഖമാണോ? അമ്മയ്ക്ക് എന്താടാ ഇവിടെ ഒരു സുഖക്കുറവുള്ളത്? മതിയോ? അമ്മാവന് സുഖമാണോ? ആ എടാ ചാന്താ, നിനക്ക് സുഖമാണോ? അസുഖമൊന്നുമില്ല ഏട്ടാ. ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് ഇവക്കൊന്ന് ബോധ്യപ്പെടണമെന്ന്. അവള് പറഞ്ഞത് ശരിയാ. നിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നത് അവള് പറഞ്ഞിട്ടാ. എങ്കിലും നിന്റെ വായിൽ നിന്ന് രണ്ട് വിശേഷം കേൾക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാ. എന്നാ ഞാനൊരു വിശേഷം പറയട്ടെ? ആ, ഇത് എന്താണെന്ന് പറയാം.
ഇത് കഴുകൻ കഴുകനോ കഴുകനോ മണ്ടത്ര എന്നല്ലേ ട്രോഫി എടാ ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ സംഗതി കുറഞ്ഞ പിച്ചളയാണെങ്കിൽ ഒരു 10-15 റുപ്പിയക്കുള്ള കോപ്പുണ്ട് ജനിച്ച കാലം മുതലേ കുടുംബത്തിലെ സാധനങ്ങളൊക്കെ വിറ്റ് ജീവിച്ച നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റൂ അമ്മേ അമ്മയ്ക്ക് ഇതെന്താ എന്ന് മനസ്സിലായോ എനിക്ക് മനസ്സിലായില്ല പക്ഷേ കാണാൻ നല്ല ചന്തമുണ്ട് എന്നാൽ ഗൾഫ് എയറിൽ ഗൾഫ് എയർ എന്താന്ന് മനസ്സിലായോ വിമാനല്ലേ വിമാനം അത്രയെങ്കിലും വിവരം ഉണ്ടല്ലോ ആ വിമാനത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള ആളിന് കിട്ടുന്ന സമ്മാനം ആ ഇനി സതി എവിടെ മുകളിലുണ്ട് അവളോടൊന്ന് സംസാരിച്ചേക്കാം യാത്ര ചെയ്തതിന് സമ്മാനമോ അങ്ങനെയാണെങ്കിൽ എനിക്കും കിട്ടണ്ടാണല്ലോ എന്തിനെ ഞാൻ കെ എസ് ആർ ടി സി ബസ് നിന്ന് ഇറങ്ങിയ സമയമില്ല ഞാൻ കൊടുത്തു ബുക്കുകളെല്ലാം കിട്ടിയില്ലേ അരിയാത്ത ഒരെണ്ണം ഔട്ട് ഓഫ് പ്രിന്റാ അത് ഞാൻ ഡൽഹി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അടുത്ത ആഴ്ച രാമക്കയങ്ങൾ വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞിരിക്കുക ആ നിന്റെ കോളേജിലെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഞാൻ ഇത്രയും ബുക്കുകളെല്ലാം വാങ്ങിച്ചു തന്നിട്ട് നീ എന്താ ജനറലോളെ മോശമാണ് എന്തിനാ മിസ്സാവുന്ന ഏത് ക്വസ്റ്റ്യൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി അറിഞ്ഞിരിക്കണ്ടേ ഏതാ ഏട്ടാ ഏത് ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഓ എന്റെ നാക്കിന്റെ തുമ്പത്തുണ്ട് എന്തോ ഒരു ഉണ്ടാ ഉണ്ട് എവിടെയായിരുന്നു എസ്എംആ ഇതുവരെ കാറ്റുകൊള്ള പോയിരുന്നേ കാറ്റുകൊള്ള പോയിരുന്നേ ഓ കൂടെ കൂട്ടുകാരനും ഉണ്ടായിരുന്നോ ആ കഞ്ചാവ് രായപ്പൻ ഇരുന്നത് എന്താ നീയും അവനുമായിട്ട് എപ്പോ ഇത്തന്നെ ഗൗരവ പേശറ വിഷയങ്ങള് അവിടെ ഒന്നുമില്ലേ ഒന്നുമില്ല പോയി കൈയും കാലും കഴുകിയിട്ട് പോടാ
மந்திரவாதி தங்கையா என்ன நம்ம மந்திரவாதிய மாறடிச்சு எந்த மாடை தொடல மாடனா தங்கல மாடனா அது எனக்கு எங்க அறியாம் போதம் வீஜும் போதி மந்திரவாதியோடு தன்னை சோதிக்க போதம் வீழும் வீழும் ஈ கரண்டில் பணி செய்யணவரே ചെറിയ கரண்ட் அடிச்சால் ஏசூலே போனா சீக்கிரம் கடை மூடு மூடுறேன் तले पुकटुमा मनपुरी